राष्ट्रीय प्रवर्तकराकुम्पोൾ प्रवर्तक अറസ്റ്റിലായത് പ്രായപൂർത്തി പോലും ആവാത്ത 16 കാരിയായ ദളിത് പെൺകുട്ടിയെ പീഡിപ്പിച്ചതിനാണ് ഇടുക്കി നരയമ്പാറയിലാണ് പ്രായപൂർത്തിയാക്കാത്ത ദളിത് പെൺകുട്ടിയെ പീഡിപ്പിച്ച ഡിവൈഎഫ്ഐ പ്രവർത്തകൻ അറസ്റ്റിലായത് നരയമ്പാറ സ്വദേശി മനു മനോജാണ് പ്രതി പീഡനത്തിന് ഇരയായ പെൺകുട്ടി ഇന്നലെ തീ കൊളുത്തി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരുന്നു 65% പൊള്ളലേറ്റ പെൺകുട്ടി ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണ് പെൺകുട്ടി അപകടനില തരണം ചെയ്തുവെന്നാണ് ആശുപത്രി അധികൃതർ അറിയിച്ചത് വ്യാഴാഴ്ച രാവിലെ 8:30 പെൺകുട്ടി തീകൊളുത്തി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത് സംഭവം കണ്ട വീട്ടുകാർ കുട്ടിയെ ആദ്യം കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് കോട്ടയം മെഡിക്കൽ കോളേജിലും എത്തിക്കുകയായിരുന്നു സംഭവം വിവാദമായതോടെ മനുവിനെ ഇന്നലെ രാത്രി ഡിവൈഎഫ്ഐയിൽ നിന്നും പുറത്താക്കിയിരുന്നു 3 ദിവസം മുൻപാണ് പെൺകുട്ടി പീഡനത്തിനിരയായ വിവരം വീട്ടുകാർ പോലീസിനെ അറിയിച്ചത് നരയമ്പാറിലെ ഓട്ടോ ഡ്രൈവറായ മനു കുട്ടിയെ പീഡിപ്പിച്ചെന്നായിരുന്നു പരാതി പെൺകുട്ടി തന്നെ മനുവിനെ പറ്റിയുള്ള വിവരം പോലീസിനോട് പറഞ്ഞു ഇതോടെ പോക്സോ കുറ്റം ചുമത്തി മനുവിനെതിരെ പോലീസ് കേസ് എടുത്തു ഇവനെയൊക്കെ എന്താണ് വേണ്ടത് അമ്മയെയും പെങ്ങളെയും തിരിച്ചറിയാൻ പറ്റാത്ത ഓരോരോ ജന്മങ്ങൾ സ്ത്രീകൾക്ക് നേരെ അതിക്രമങ്ങൾ ഇത്രയും വ്യാപകമായി നടക്കുമ്പോളാണ് കേരളത്തിലെ ഭരണപക്ഷമായ ഒരു രാഷ്ട്രീയ പ്രവർത്തകനിൽ നിന്നും ഇത്ര നീക്കം യഥാർത്ഥത്തിൽ നിയമത്തിനാണ് പ്രശ്നം പെണ്ണിനെ തൊട്ട ഭയക്കുന്ന നിയമം വരണം അതിനി ഏതു കൊമ്പത്തെ ഏമാൻ മറയാനും അങ്ങനെ ഒരു നിയമം നമ്മുടെ ഇന്ത്യയിൽ വരാത്തിടത്തോളം കാലം നമ്മുടെ പെൺകുട്ടികൾ ഒരിക്കലും അവരുടെ വീടിനുള്ളിൽ തന്നെ സുരക്ഷിതയാവില്ല കേരളവും ഇപ്പോൾ മുന്നിട്ട് നിൽക്കുന്നത് അനുദിനം വളരുന്ന സ്ത്രീ പീഡനങ്ങളിലൂടെയാണ് അതിൽ ചൂഷണത്തിന് ഇരകളാവുന്നത് താഴ്ന്ന ജാതിക്കാരാണ് എന്നതാണ് ഏറ്റവും വലിയ ഞെട്ടിക്കുന്ന വസ്തുത കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ സ്ത്രീ സുരക്ഷയെ ഒരു വാഗ്ദാനമായി രാഷ്ട്രീയ പാർട്ടികൾക്കും മുന്നണികൾക്കും ഉയർത്തിക്കാട്ടേണ്ടി വന്നത് തെരഞ്ഞെടുപ്പിന് ശേഷം അധികാരത്തിൽ വന്ന ഇടതു മുന്നണിയിൽ കേരളത്തിലെ സ്ത്രീകൾ വലിയ വിശ്വാസമാണ് അർപ്പിച്ചിരുന്നത് രാഷ്ട്രീയ രംഗത്ത് ആർജവമുള്ള ഒരു മുഖ്യമന്ത്രി തന്നെ ആഭ്യന്തരം കൈയാളുന്നത് കൊണ്ട് തന്നെ കേരളത്തിലെ സ്ത്രീ സുരക്ഷയിൽ ജനങ്ങളിൽ പലർക്കും ഒരു സംശയം ഉണ്ടായിരുന്നില്ല എന്നാൽ ഇപ്പോൾ കേരളത്തിന്റെ അവസ്ഥ മറ്റൊന്നാണ് ദിനപത്രങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലും നവമാധ്യമങ്ങളിലും ഒരുപോലെ നിറഞ്ഞു കവിഞ്ഞ പീഡന വാർത്തകൾ കേരളത്തെ മൂടിയിരിക്കുന്നു ഒന്നോ രണ്ടോ സ്ഥലപ്പേരുകളിൽ നിന്നും പെൺപേരുകളിൽ നിന്നും പീഡന വാർത്തകൾ പേരറിയാത്ത അനേകം ജന്മങ്ങളുടെ നിലവിളിയായി പടർന്നിരിക്കുന്നു ഈ അവസ്ഥ മാറണം മാറിയേ പറ്റൂ ഇല്ലെങ്കിൽ വലിയ വില നൽകേണ്ടി വരും നമ്മുടെ കൊച്ചു കേരളത്തിന്